മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ദുഃഖിച്ചവനെ കണ്ണീരിൻ്റെ വിലയറിയൂ. സ്നേഹിച്ചവർക്കേ സ്നേഹം എന്താണെന്ന് അറിയൂ. അനുഭവിച്ചവർക്കേ അനുഭവം എന്താണെന്നറിയൂ. വിശക്കുന്നവനെ വിശപ്പിൻ്റെ വിലയറിയൂ. ഇതെല്ലാം അറിയുന്നവനെ മനുഷ്യൻ എന്താണെന്ന് അറിയൂ. ഭക്തരെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ നിർമ്മിക്കാൻ മറ്റാരെങ്കിലും നിങ്ങളെ നിയമിക്കും. വാക്കുകൾ താക്കോലുകൾ പോലെയാണ്. തുറക്കാത്ത ഏത് ഹൃദയത്തിൻ്റെയും വാതിലും തുറക്കുവാൻ അതിനാകും. വീണ്ടുമൊരിക്കലും തിരിച്ചു കയറുവാൻ കഴിയാത്ത വിധം പൂട്ടുവാനും കഴിയും. വീഴ്ചകളിൽ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ, ആപത്തിൽ സഹായിക്കുന്നില്ലെങ്കിൽ, പിന്നെ ബന്ധങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അർത്ഥവത്തായ മൗനമാണ് എപ്പോഴും അർത്ഥശൂന്യമായ വാക്കുകളേക്കാൾ നല്ലത്. ദേഷ്യം തനിച്ചു വരും, പക്ഷേ നിങ്ങളിലുള്ള നല്ല ഗുണങ്ങളെ മുഴുവൻ അത് കൊണ്ടുപോകും. ക്ഷമയും തനിച്ചാണ് വരിക, പക്ഷേ നിങ്ങൾക്ക് എല്ലാ നല്ല ഗുണങ്ങളെയും കൊണ്ടുവന്ന് തരും. തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. കരയാം, നിങ്ങളുടെ സങ്കടങ്ങൾ തീരുവാൻ വേണ്ടി മാത്രം. ചിരിക്കാം, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ. എന്നാൽ ഒരിക്കലും മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുകയോ അവരുടെ വീഴ്ചയിൽ സന്തോഷിക്കുകയോ ചെയ്യരുത്. പ്രതീക്ഷിച്ചതൊന്നും നടക്കാത്തതിൽ വിഷമിക്കരുത്. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് ദൈവം നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ജീവിതവും സമയവും. ജീവിതം സമയം നന്നായി ഉപയോഗിക്കാൻ നമ്മെ പഠിപ്പിക്കും. സമയം നിങ്ങളെ ജീവിതത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുന്നു. ഭക്തരെ, മനസ്സിൽ മുറിവുണ്ടാക്കുന്നവരെയല്ല, മറിച്ച് മുറിവിൽ മരുന്നാകുന്നവരെ കൂടെ കൂട്ടുക. ജീവിതത്തിൽ തുടർച്ചയായി ആരോപണങ്ങൾ നേരിടുന്നുവെങ്കിൽ നിങ്ങൾ നേരായ പാതയിൽ തന്നെയാണ്. എത്രമാത്രം അടുത്ത ബന്ധമോ സൗഹൃദമോ ആവട്ടെ, പരിധിയിൽ കൂടുതലായി ആരെയും ആശ്രയിക്കാതിരിക്കുക. എന്തെന്നാൽ നൽകുന്നവർ അതിൻ്റെ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. മിതമായ ആശ്രയങ്ങൾക്കാണ് ഹിതമായ ബന്ധങ്ങളെ നൽകാൻ കഴിയുന്നത്. ഭക്തരെ, ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഇരുട്ടല്ല, പലരെയും തിരിച്ചറിയാനുള്ള വെളിച്ചമാണ്. അന്യരുടെ രഹസ്യങ്ങൾ പറഞ്ഞു നടക്കുന്നവർ ചിതൽപുറ്റിനകത്തു പെട്ടുപോയ പാമ്പിനെ പോലെ സ്വയം നശിച്ചു പോകുന്നു. സത്യസന്ധത വളരെ ചിലവേറിയ സമ്മാനമാണ്. വില കുറഞ്ഞ ആളുകളിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.